ആലത്തൂരിനെ അപകട വിമുക്ത പ്രദേശമാക്കും. റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ആലത്തൂർ ആർടിഒയും ചേർന്ന റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണ ക്ലാസ് ആർടിഒ KR രാജു ഉദ്ഘാടനം ചെയ്തു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഓഫീസർ പ്രശാന്ത് പിള്ള ക്ലാസ് എടുത്തു. ജനങ്ങളിലേക്ക് ട്രാഫിക് ബോധവൽക്കരണം നടത്തുക, ഡ്രൈവർമാർക്ക് ട്രാഫിക് ബോധവൽക്കരണം നടത്തുക, അതുപോലെ തന്നെ NGO ഓർഗനൈസേഷൻ NGOയുടെ സഹായത്തോടു കൂടി എല്ലാ മേഖലകളിലും ട്രാഫിക് ബോധവൽക്കരണം നടത്തുക, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അതുപോലെ തന്നെ SPC എന്നീ മേഖലയിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണം നടത്തുക. ഇതൊക്കെയാണ് മോട്ടോർ വാഹന വകുപ്പ് പ്രധാനമായിട്ടും ഈ മാസങ്ങളിൽ ചെയ്യുന്നത്. എല്ലാ മാസങ്ങളിലും എല്ലാ സ്കൂളുകളിലും അതുപോലെ തന്നെ NGO ഓർഗനൈസേഷനുകളിലും ഒക്കെ മോട്ടോർ വാഹന വകുപ്പ് ഓരോ ക്ലാസ്സുകൾ നടത്താറുണ്ട്. അതിൻ്റെ കൂടുതൽ തന്നെ കുറച്ചും കൂടെ കൂടുതൽ അതായത് മാസാചരണത്തിൻ്റെ ഭാഗമായി ഈ ജനുവരി 1 മുതൽ 31 വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നമുക്കറിയാം, കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. അവിടെ ശരിക്കും കണക്കെടുത്ത് കഴിഞ്ഞാൽ 1000 പേരെടുത്താൽ അതിൻ്റെ അകത്ത് 400 കുടുംബങ്ങൾക്ക് വാഹനമുണ്ട്. അതൊരു വാഹനമല്ല, ഒന്നിൽ കൂടുതൽ വാഹനമുള്ളവരാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരു വീട്ടുമുറ്റത്ത് ഒരു വാഹനം ഉണ്ടാവില്ല, ഒരു വലിയ വാഹനം ഉണ്ടാവും, ഒരു ചെറിയ വാഹനം ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സ്കൂട്ടറും ഉണ്ടാവും. അപ്പോൾ അതിന് ഏകദേശം 3 വാഹനങ്ങളൊക്കെയാണ് ഒരു വീട്ടിൽ ഉള്ളത്. അപ്പോൾ വാഹനങ്ങളുടെ സാന്ദ്രത വളരെ കൂടുതലുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സുരേഷ് K. വിജയൻ റോഡ് സുരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലത്തൂരിനെ അപകട വിമുക്ത പ്രദേശമാക്കാൻ എല്ലാ കുട്ടികളും അവരവരുടെ കർത്തവ്യം നിർവഹിക്കുകയും രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുകയും ചെയ്യണമെന്ന് യോഗം തീരുമാനിച്ചു. ആലത്തൂർ തഹസിൽദാർ K. ശരവണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ ജില്ലാ ഓർഗനൈസിംഗ് കമ്മീഷണർ C. ഗോപകുമാർ സ്വാഗതവും ലോക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് PM നൂർ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. കബ്സ് ജില്ലാ കമ്മീഷണർ CC സുഹാസ്, ജില്ലാ ഓർഗനൈസിംഗ് കമ്മീഷണർ S. സതി, ലോക്കൽ അസോസിയേഷൻ ട്രഷറർ ഡിനു K. ജോർജ്, യൂണിറ്റ് ലീഡർമാരായ അന്നമ്മ PS, സ്മിത, വിക്രമൻ എന്നിവർ സംസാരിച്ചു. UTV ന്യൂസ്, പാലക്കാട്.